എത്ര കടുത്ത ചുമയാണെങ്കിലും ഈ ഒരു ഡ്രിങ്ക് നിങ്ങളുടെ ചുമ പൂർണ്ണമായിട്ടും മാറ്റും. എനിക്ക് മാറ്റം വന്നതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു ഹാഫ് ലെമൺ, ഇത്രയേ ആവശ്യമുള്ളൂ. ഇത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചതയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് ഈ കല്ലില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്സിയിൽ ജാറിൽ നന്നായി ഒന്ന് ചതച്ചെടുക്കുക. 1.5 ഗ്ലാസ് വെള്ളം, അത്രയും വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ചതച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാൻ പോണത്. ഇത് നല്ല പോലെ തിളച്ചിട്ട് 1.5 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് ഒക്കെ ആയിട്ട് കുറയ്ക്കുക. അത്രയും നന്നായി തിളപ്പിക്കുക, മാക്സിമം തിളക്കട്ടെ. ഞാൻ മറ്റുള്ള മരുന്നൊക്കെ കഴിച്ചിട്ടും എനിക്ക് ഇതൊരു 3 ദിവസം അടുപ്പിച്ച് കുടിച്ചപ്പോഴാണ് കേട്ടോ മാറ്റം വന്നത്. എൻ്റെ ചേച്ചിയും അമ്മയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. അപ്പം ഞാനത് കുടിച്ചപ്പോൾ എനിക്കും നല്ല മാറ്റം വന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഷെയർ ചെയ്യണേ. ഇതിലേക്ക് ഈ ചൂടൊന്ന് ആറിയതിന് ശേഷം ആ ഹാഫ് ലെമൺ ഒഴിക്കുക, കുടിക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.